അങ്ങനെ മാർക്കോ കണ്ട് വരുന്ന വഴിക്ക് നമുക്ക് നല്ല ചായ കുടിക്കണം എന്ന് തോന്നിയപ്പോൾ നമ്മൾ നേരെ കയറിയത് നമ്മുടെ പ്രസൻറ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ആദാമിൻ്റെ ചായക്കടയിലാണ് കേട്ടോ. നേരെ കയറി വന്നപ്പോൾ തന്നെ നമ്മുടെ കണ്ണാടിക്കൂട്ടിൽ നല്ല ബട്ടർ ബൺ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഓരോ ബട്ടർ ബണ്ണും അതേപോലെ തന്നെ ഉന്നക്കായും ചട്ടിപ്പത്തിരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്ടിപ്പത്തിരി സത്യം പറയാലോ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. പക്ഷേ ബട്ടർ ബൺ ഒരു രക്ഷയില്ല. ഇവരുടെ ഉള്ളിലുള്ള ഫില്ലിങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല അടിപൊളി ചായയായിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുവഴി പാസ് ചെയ്യുമ്പോൾ ഒരിക്കലെങ്കിലും ഇവരുടെ ബട്ടർ ബൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്.